ഹലോ ഫ്രണ്ട്സ്, വി ആർ ഫീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പെറ്റ് ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ പെറ്റ് ഷോ. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് മീന മാർക്കറ്റിലെ ഒരു പെറ്റ് ഷോപ്പിലാണ്. കണ്ടോ അങ്ങനെയുണ്ട്, ഇതുപോലെ ഇഷ്ടം മാതിരി ഉണ്ട് ഇവിടെ. നല്ലപോലെ ഇണങ്ങുന്ന ടൈപ്പ് ഒരുപാട് കിളികളുണ്ട്. ഇതിനകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് ഇത് പെറ്റ് ഷോപ്പാണെങ്കിലും പെറ്റ്സുകളില്ല, നമ്മുടെ കിളികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മൊത്തം കിളികളാണ്. കിളികളുടെ ഒരു സംസ്ഥാന സമ്മേളനം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അമ്മാതിരി കിളികൾ. ഇപ്പോൾ നമുക്ക് കിളികളെ മൊത്തം കാണാം. ഒരുപാട് കിളികളുണ്ട്. ഒരുപാട് കിളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കിളികൾ. ഇതിൻ്റെയൊക്കെ പേര് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒരു ദിവസം ഫുള്ളെടുക്കും. ഇതിൻ്റെയൊക്കെ മൊത്തം പേര് ചോദിച്ചറിഞ്ഞെടുക്കണമെന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇതിൻ്റെ പേരുകൾ പറയുന്നില്ല. അതുമല്ല, ഈ പേരുകളെല്ലാം പഠിച്ചെടുത്ത് പറയാമെന്ന് പറയുന്നത് ഭയങ്കര പാടുള്ളൊരു ഏർപ്പാടാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോസ് കാണിക്കുന്നേ ഉള്ളൂ. ഇഷ്ടംമാതിരി കിളികൾ, നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതും നാട്ടിലുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കിളികൾ ഇതിലുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സമയം പോകുന്നതേ അറിയത്തില്ല. അമ്മാതിരി കിളികളുടെ സൗണ്ടും ആ ഒരു കളകളാരമുണ്ടല്ലോ കിളികളുടെ, അതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് സമയം പോകുന്നതേ അറിയത്തില്ല. ഇതിനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്താ രസമെന്നറിയാമോ? അല്ലാണ്ട് ഈ വെള്ളക്കിളികൾ ഇത് വന്നിട്ട് ആ ഊഞ്ഞാലിൽ നേരത്തെ കയറി ആടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആടുന്ന വീഡിയോ എന്നല്ല, ആടുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഈ പ്രാവ് ഇത് അനങ്ങുന്നില്ല. അനങ്ങാണ്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നു. ഞാൻ ശ്രമിച്ചു നോക്കി അതിനൊക്കെ ഒന്ന് അനക്കി നോക്കാനായിട്ട്. പക്ഷേ അതൊന്നും നമ്മളെ ഒരു മൈൻഡേ ഇല്ല. അവരിങ്ങനെ വേറെ ഏതോ ലോകത്ത് അവരിങ്ങനെ പ്രണയിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പ്രാവുകളൊക്കെ നാട്ടിൽ ഇഷ്ടംമാതിരി ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് പേര് വളർത്തുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ തത്ത, ഇത് ഒരു രസമില്ല. ഇതിനെ ഞാൻ നോക്കി, അവർക്കൊന്നും നമ്മളെ ഒരു മൈൻഡും ഇല്ല. ചെന്നപ്പോഴത്തേക്ക് വിട്ടുപോയിക്കോളാന്ന് പറയുന്നു. എന്താ ചെയ്യുക? ഇവൻ ആശാൻ പുറത്തിറങ്ങിയിരിക്കുക കേട്ടോ. ഇവൻ എല്ലായിടത്തും ഇണങ്ങിയ ഒരു ടൈപ്പാണ്. അവനിങ്ങനെ പുറത്തിരിക്കുന്നു. ഇവനാണെന്നുണ്ടെങ്കിൽ കടിയോ ഒരു രക്ഷയില്ല. ഞാൻ ആ കൈ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ കൈ ആ വിരൽ കടിച്ച് തിന്നില്ല എന്നേ ഉള്ളൂ. വിരലിലിങ്ങനെ കൊത്തിയിരിക്കുകയാണ്. കുറച്ച് നേരം ഞാൻ ഇങ്ങനെ അതിനായിട്ട് കളിപ്പിച്ച് നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് നിന്ന് പയ്യെ ചാടി ഇപ്പുറത്തോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. ലവ് ബേഡ്സിൻ്റെ അയ്യരുകളി. ലവ് ബേഡ്സ് ഇത് എവിടെ നിന്നാണ് ഇത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടുത്തമില്ല. ഏതെല്ലാം കളറിലാണെന്നറിയാമോ? എന്തെല്ലാം ഓരോ ടൈപ്പ്, അതിനെല്ലാം ഓരോ പേരുകളുമുണ്ട്. അവരെന്തൊക്കെയോ പേരുകൾ കുറേ പറയുന്നതായിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഇതേതോ കോക്ടെയിലെന്നോ അങ്ങനെ എന്താണ് ഈ തത്തയുടെ പേര് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അത് കണക്ക് നമ്മൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ തൂക്കിട്ടേക്കുന്നത് അതേമാതിരിയുള്ള. ഇത് വേറെ ടൈപ്പ് ലവ് ബേഡ്സാണ്. അത് ഇങ്ങനെ അവിടെ അവന്മാർ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഇത് കുറച്ച് വലിയ സൈസാട്ടോ. ഇത് വന്നിട്ട് എന്താ പേരെന്നൊന്നും അറിയത്തില്ല. ഇവന്മാർ രണ്ടും അകത്തിടുന്ന രണ്ടുപേരുണ്ട്. രണ്ടുപേരും അകത്തിടുന്ന അടികൂടൊക്കെ വരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേക്ക് രണ്ടും രണ്ടറ്റത്ത് പോയിരുന്നു. ഇത് മെയിലും ഒന്ന് ഫീമെയിലുമാണ്. അതായത് ഇവൻ്റെ സ്ഥിരം പരിപാടി ഇത് തന്നെ. ആരെങ്കിലും വിരലുകൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കടി. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അത് നല്ല രസവും നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു രസം. അങ്ങനെ അത് ഈ പ്രാവുകൾ, വെള്ളരിപ്രാവുകൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട്. എനിക്കിതിൻ്റെ ഒന്നും പേരറിയത്തില്ല. പിന്നെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്കറിയാവുന്ന ഏതൊക്കെ കിളികളാവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. ഇത് നാട്ടിൽ നമ്മൾ എന്താ കുളക്കോഴിയെ കണക്കൊരു കിളി. ഇവന്മാർ രണ്ടുപേര് അടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുത്തന്തോ ചാടി പുറത്തോട്ടിറങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. മോനെ നീ വരുന്നാടാ? ഇത് കണ്ട ഇവന്മാർ സൈലൻ്റായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട്.
ഇവന്മാർ ഒരു രക്ഷയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടടാ ഓട്ടം തന്നെ. ഓടി ഓടി ആകെ ഇത്തിരി പൂരം സ്പേസാണുള്ളൂ, അതിനകത്തുള്ള ഓടടാ ഓട്ടം. ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇതാണ് കോക്ടെയിൽ എന്നങ്ങണ്ട് പറഞ്ഞതെന്ന് തോന്നുന്നു. അതൊന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇവർ ആടിപ്പാടി തുള്ളിച്ചാടി ഇങ്ങനെ നടക്കുകയാണ്. എന്താ പറയുക, നല്ല രസം. ഇതാ ഇവർ ഊഞ്ഞാലാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട് ആടാൻ വേണ്ടിയിട്ട്. ആടാ മുത്തേ. ഇത് പിന്നെ ഒറ്റയ്ക്കൊരു കൂട്ടിൽ ആരെയും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതുണ്ട്, അതിൻ്റെ ക്ലോസ് വീഡിയോ എടുത്തതാണ്. അവൻ ഇപ്പോൾ ഒന്ന് സൈലൻ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലുള്ള വെള്ളരിപ്രാവിന് കണക്കൊരു ടൈപ്പ് പ്രാവ്. ഇത് രണ്ടുപേരും ആരെയോ കണ്ട് അന്തം വിട്ടിരിക്കുന്ന കണക്ക് ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവർ പിന്നെ പ്രേമിച്ച് എന്തൊക്കെയോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അവരെ പ്രേമ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഒരു മൈൻഡില്ല. ഇവർ പിന്നെ രണ്ടുപേരും ഉറക്കത്തിലാണ്. പിന്നെ ഞാനവരെ ഉണർത്താൻ പോയില്ല. നമ്മളവരെ സ്വർഗത്തിലേക്ക് കട്ടുറുമ്പാവണ്ട. ഇതെങ്ങനെയുണ്ട്? ആശാൻ ഭയങ്കര ഗൗരവത്തിലാണ്. ഇത് പിന്നെ വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ഇതെന്താ ഒറ്റയ്ക്കാവുള്ളത് കേട്ടോ. ഇതിനെ ഒറ്റയ്ക്കൊരു കൂട്ടിലേറ്റേക്കുന്നു. ഇവർ നമ്മുടെ നാട്ടിലെ നാടൻ തത്താസ്. ഇത് ലവ് ബേർഡ്സ്. ഇവർ ഏത് കിളിയാണെന്ന് ഒരു പിടുത്തമില്ല. ഇങ്ങനെ പാറിപ്പറന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവൻ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. ആൾ സൈലൻ്റാണ്, മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ജനിച്ചിട്ട് ആകെ ഒരു 3 ദിവസം കൊണ്ടായിട്ട്, 3-4 ദിവസം അങ്ങനെ എന്തോ പറഞ്ഞു. ഭയങ്കര രസമായിരുന്നു ഇത്. അതുപോലെ തന്നെ മുയലിന് ഡ്രസ്സൊക്കെ ഇട്ട് മുയലിനെ സെറ്റാക്കി ഇട്ടേക്കുന്നവർ. അതുകൊണ്ട് ഇവൻ എന്നെ ഇങ്ങനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ട് അവൻ ഇങ്ങനെ തിരിച്ചങ്ങ് പോയി. എന്നിട്ട് നമ്മളാ ഒരു മൈൻഡില്ലാണ്ട് പോവുകയാണ്. കൊച്ചു മുയൽ. എന്നിട്ട് അവിടെ പോയിരുന്ന് എനിക്കിട്ടൊരു ചിരി വന്നു. അവനെ ചിരിക്കടാ ചിരിക്കടാ. ഇവൻ വിശ്രമത്തിലാണ് കേട്ടോ. ഇവൻ ഫുള്ള് റെസ്റ്റിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കുറേ കിളികളുടെ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കിളിക്കൂടുകളുണ്ട്, അതുപോലെ കിളികൾക്ക് ആടാനും പാടാനുമുള്ള വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ആ പറഞ്ഞ ഐറ്റംസാണ്. അവർക്കുള്ള എൻ്റർടൈൻമെൻറ്റിനുള്ള ഏണികൾ, കയറുകൾ, ചെയിനുകൾ എന്ന് പറയേണ്ട എല്ലാമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതാണ് ഒരു ഓവറോൾ ലുക്കിങ്. അപ്പോൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ സൈഡിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കൂ.